നമ്മുടെ ടെലഗ്രാം അക്കൗണ്ടിൽ ഒരു കിടിലൻ ടിപ്സ് ഉണ്ട്. നമ്മൾ വാട്സപ്പിലൊക്കെ മെസ്സേജ് സെൻഡ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ടെലഗ്രാമിലൊക്കെ മെസ്സേജ് സെൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ടിപ്സ് ഉണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മെസ്സേജ് എടുത്തിരിക്കുകയാണ്. ഇവിടെ ഇപ്പം ഞാനൊരു മെസ്സേജ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ജസ്റ്റ് വാട്സപ്പിനെ പോലെ തന്നെ ഇവിടെ ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ മെസ്സേജ് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് ടെലഗ്രാമിൽ ഒരു കാര്യമുണ്ട്, ഈ സെൻഡ് ചെയ്യുന്ന ഭാഗത്ത് ഈ സെൻഡ് ആരോ മാർക്കിൽ ഒരു ടിപ്സ് ഉണ്ട്. നമ്മൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് പരമുള്ള അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ സെക്കൻഡ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി നമ്മൾ ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ ടെലഗ്രാം ഓപ്പൺ ചെയ്തു. ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ എന്താണ് ടിപ്സ് നോക്കിയാണ്. ഇപ്പോൾ ഞാനിവിടെ എന്താണ് ടൈപ്പ് ചെയ്ത് അയക്കേണ്ടെങ്കിൽ ആ മെസ്സേജ് ഇതുപോലെ ടൈപ്പ് ചെയ്ത് നമ്മൾ ഈ അരോ മാർക്കിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. ഇവിടെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ സാധാരണ നമ്മൾ മെസ്സേജ് ഇതുപോലെ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യാനാണ് പതിവ്. എന്നാൽ ആ ഭാഗത്തൊന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചാൽ എനിക്ക് രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട ഓപ്ഷൻസാണിത്. ഒന്ന് ഷെഡ്യൂൾ മെസ്സേജ് എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ അയക്കാൻ പോകുന്ന ഈ മെസ്സേജ് ഷെഡ്യൂൾ ചെയ്ത് അയക്കാനുള്ളൊരു ഓപ്ഷൻ. അതായത് ഇപ്പോൾ ഞാൻ ഈ ഒരു മെസ്സേജ് ഇതുപോലെ ടൈപ്പ് ചെയ്തു, നിങ്ങൾക്ക് എന്താണ് വേണ്ടെങ്കിൽ അതുപോലെ ടൈപ്പ് ചെയ്ത് ഇവിടെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഷെഡ്യൂൾ മെസ്സേജ് എന്നുള്ള ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് അയക്കണോ ഈ മെസ്സേജ്, അതല്ല അടുത്ത ദിവസമാണ് അയക്കേണ്ടതെങ്കിൽ അത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസമാണെന്ന് ഡേറ്റ് സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് സമയത്ത് ആണ് അയക്കേണ്ടതെന്നുള്ളത് ടൈപ്പ് ചെയ്യുക. രാവിലെ 5 മണിക്കാണെങ്കിൽ 5 മണിക്ക് ഇതുപോലെ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ 5 മണി സെറ്റ് ചെയ്ത് താഴെ കാണുന്ന സെൻഡ് ഓൺ April 21 5 മണിക്ക് എന്നിവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെസ്സേജ് സെൻഡായി. പക്ഷേ അദ്ദേഹത്തിന് ആ മെസ്സേജ് സെൻഡായിട്ടില്ല. ഇനി ആ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത, അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും ഷെഡ്യൂൾഡ് മെസ്സേജ് എന്ന്. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ആ മെസ്സേജിന് ഇവിടെ ഒരു ബോക്സ് കാണാൻ സാധിക്കും. ആ ബോക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത മെസ്സേജ് ഇവിടെ കാണാൻ സാധിക്കും. രാവിലെ 5 മണിക്ക് ആ മെസ്സേജ് സെൻഡാകും. അപ്പോൾ നമുക്ക് ഒരു പ്രത്യേക ദിവസത്തെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനാണെങ്കിൽ ആ ദിവസത്തിൻ്റെ ആ ദിവസം നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനാണെങ്കിൽ ഇതുപോലെ ടൈം ഷെഡ്യൂൾ ചെയ്ത് അയക്കാനുള്ള ഒരു ടിപ്സ് നമുക്ക് ഈ ഭാഗത്തുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മളിതുപോലെ മെസ്സേജ് ടൈപ്പ് ചെയ്തു, ഈ ഭാഗത്ത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമതൊരു ഓപ്ഷൻ കൂടി ആ ഭാഗത്തുണ്ട്, സെൻഡ് വിത്തൗട്ട് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ, അദ്ദേഹത്തിന് ഈ മെസ്സേജിൻ്റെ ശല്യം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ അയക്കുന്ന മെസ്സേജ് നമുക്കിപ്പോൾ ഒന്ന് അദ്ദേഹം നോക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഫ്രീ ആകുമ്പോൾ നോക്കിയാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിന് മെസ്സേജ് സൗണ്ട് ഇല്ലാണ്ട് അയച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അദ്ദേഹത്തിന് മൊബൈൽ ഫോണിൽ സൗണ്ട് ഉണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിന് പിന്നീട് എപ്പോഴെങ്കിലും ഈ അക്കൗണ്ട്, ടെലഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ മെസ്സേജ് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന് നോട്ടിഫിക്കേഷൻ വരില്ല, സൗണ്ട് വരില്ല. അപ്പോൾ അത് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ പ്രത്യേകിച്ച് അത് ഓഫീസിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് നമ്മൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ മെസ്സേജ് അയക്കാൻ ഈ സഹായം, ഈ ഒരു ടിപ്സ് നമുക്ക് സഹായിക്കും. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ മെസ്സേജ് എന്താണെങ്കിലും അത് ടൈപ്പ് ചെയ്ത് ഇവിടെ സെൻഡ് വിത്തൗട്ട് സൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ ഒരു മെസ്സേജ് സെൻഡ് ആകും. അപ്പോൾ അവർക്ക് മെസ്സേജിൻ്റെ ട്യൂണ് കേൾക്കാതെ, സൗണ്ട് കേൾക്കാതെ ആ മെസ്സേജ് സെൻഡ് ആവുകയും അദ്ദേഹത്തിന് ഫ്രീ ആകുന്ന സമയത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തുകൊണ്ട് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ടെലഗ്രാമിനകത്ത് നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കിടിലൻ ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിച്ചത്. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നേരത്തെ അറിഞ്ഞില്ലെങ്കിൽ ആ കാര്യം കൂടി നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.